Kribayude mugulangal, ee ponnu maragal.
I'm not a man, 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 I'm not a man,
സഹായിക്കുന്നത് എല്ലാം ദൈവം നമുക്ക് വലിയൊരു അനുഗ്രഹമായിട്ടാണ് കുഞ്ഞുങ്ങൾ തന്നിരിക്കുന്നത്. ഹാലലൂയ. നമുക്ക് ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ പലരും നമ്മുടെ ഷാലോമിലെ ബെന്നിസാറ് വട്ടാലിച്ചനൊക്കെ നമുക്ക് അവർ എത്തിച്ചേരുന്നില്ലെങ്കിലും അവരുടെ എല്ലാം ചെറിയ ചെറിയ മെസ്സേജുകളുണ്ട്. എല്ലാ മെസ്സേജിലും എല്ലാവരും പറഞ്ഞ ഒരു കാര്യമാണ്, നമ്മളൊത്തിരിയേറെ ഇപ്രകാരമുള്ള കുട്ടികൾ ഉള്ള കുടുംബം വലിയൊരു അനുഗ്രഹത്തിൻ്റെ കുടുംബമായിട്ടാണ് പറയുന്നത്. ഹാലലൂയ. അത് ചിലപ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലായിരിക്കാം, എങ്കിലും ഈ ധ്യാനത്തിലൂടെ ദൈവം വചനം അയച്ച് നമുക്ക് വേണ്ടത് തരും. ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്വരമേ ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ നന്ദി. പക്ഷേ നമ്മളിപ്പോൾ ചിലപ്പോൾ നമ്മൾ പല ധ്യാന കേന്ദ്രങ്ങളൊക്കെ ഒത്തിരിയേറെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, പക്ഷെ നമുക്ക് പ്രതീക്ഷിക്കുന്നവരൊരു മാറ്റം കുട്ടി കാണുന്നില്ല. പക്ഷെ നമുക്ക് ഇവിടെ നമ്മളെ സംബന്ധിച്ചോളം കുട്ടിക്ക് മാറ്റം വരുമോ അതിനേക്കാൾ ഉപരി ദൈവം നമ്മളെ ഫലമേൽപ്പിച്ചിരിക്കുന്ന കുഞ്ഞിനെ സ്നേഹിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ വളർത്തണം. നമ്മുടെ Ephesians 2:10 ഇപ്രകാരം വായിക്കുന്നുണ്ട്, പറഞ്ഞ റേറ്റ് പറയാം. ദൈവം മുൻകൂട്ടി പറഞ്ഞ് തയ്യാറാക്കിയിരിക്കുന്ന സൽപ്രവൃത്തികളുടെ പൂർത്തീകരണത്തിന് വേണ്ടി ദൈവത്താൽ യേശുക്രിസ്തുവിനാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ഇപ്പം നമ്മുടെ ഏതൊരു കുട്ടിക്കും കുറിച്ച് ദൈവത്തിൻ്റെ സൽപ്രവൃത്തിയുണ്ട്, അതൊക്കെ ദൈവം ഈ ദിവസങ്ങളിൽ നമുക്ക് വെളിപ്പെടുത്തി തരും. ഇപ്പം നമ്മൾ കുട്ടിയെ സ്നേഹിച്ച് കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയുള്ള സ്വർഗീയ ജ്ഞാനം ദൈവം നമുക്ക് തരും. ഹല്ലേലൂയ. സ്വരമതി ഹല്ലേലൂയ. നമുക്ക് പുറകെ നിൽക്കുന്ന സിസ്റ്റർ ദൈവമായിട്ട് അവരെ ഇങ്ങേ സൈഡിലോട്ട് സിസ്റ്റർമാരെ നോക്കാവോ, ഇങ്ങേ സൈഡിൽ കസാര ഇട്ടിരിക്കാൻ പറ്റും. ഇവിടെ കസാര ഇട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആഹാരം കഴിക്കാൻ പോകുമ്പോൾ ബ്ലോക്ക് വരാതിരിക്കാൻ വേണ്ടി കേട്ടോ. ദയവായിട്ട് ഇപ്പോൾ വരുന്നവർ ഇങ്ങേ സൈഡിലോട്ട് കസാര ഇട്ട് തരുന്നു, ഇവിടെ വന്നിരിക്കാവുന്നതാണ്. ഒരുമിച്ച് ഹല്ലേലൂയ. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് സന്തോഷത്തോടെ കൃപയുടെ മുഖം എന്നുള്ള ആ രണ്ട് വരി ആവർത്തിച്ച് ഒന്ന് പാടാം. അപ്പോൾ അടുത്തിരിക്കുന്ന കുഞ്ഞിന് ക്ഷയിക്കാൻ്റെ കൂടെ നീ കൃപയുടെ മുഖമാണ്. ഇവിടെ ഒത്തിരിയേറെ കുടുംബങ്ങളുണ്ട്, എല്ലാ കുടുംബത്തിലും ദൈവം നമുക്ക് തന്നിരിക്കുന്നതാണ് കുഞ്ഞോമന കുഞ്ഞുങ്ങൾ. ഹല്ലേലൂയ. അപ്പോൾ ഒരുമിച്ച് നമുക്ക് ചിലപ്പോൾ നമ്മൾ ആരോഗ്യമുള്ള കുട്ടിയെ നല്ലതായിട്ട് കരുതുന്നു, ആരോഗ്യം കുറവുള്ള കുട്ടികൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, ബുദ്ധിമുട്ടായിട്ട്. വാസ്തവത്തിൽ എല്ലാം ദൈവത്തിൻ്റെ ദാനവും ദൈവത്തിൻ്റെ സമ്മാനവുമാണ്. ഹല്ലേലൂയ. സ്വരമതി ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ നന്ദി. യേശുവേ സ്തുതി. യേശുവേ സ്തുതി. കുട്ടി അടുത്തുള്ളവർക്ക് ക്ഷയിക്കാനേ കൊടുത്തു. മമ്മി വിട്ടേര്, നമ്മളിത് നമ്മളെല്ലാവരും നമ്മളെപ്പോലുള്ളവരാണ്. നമ്മൾ സാധാരണ ഇടയ്ക്ക് ചെല്ലുമ്പോഴാണ് അവർക്ക് ബുദ്ധിമുട്ട്. ഇതിപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം എല്ലാവരും അല്ലേ, എല്ലാവരും ഫേസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും കുട്ടികളെ അടുത്തുള്ളവർക്ക് ക്ഷയിക്കാനോ കൊടുത്തെന്നോ കുട്ടി ഒച്ചയിട്ടെന്നോ ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം ദൈനംദിന ജീവിതത്തിൽ ഏത് സെക്കൻഡിലും നമ്മളെല്ലാ കുടുംബങ്ങളും അനുഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഒരുമിച്ച് ഹല്ലേലൂയ. ഹല്ലേലൂയ. അപ്പോൾ നമുക്ക് ഒന്നിച്ച് ആ കോറസ് മാത്രം ഒരുമിച്ച് നമുക്കൊന്ന് പാടി ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. കൃപയുടെ മുകുളങ്ങൾ ഈ പൊന്നാമറ, കൃപയുടെ മുകുളങ്ങൾ ഈ മാനാഗമാടുത്തുള്ള കുട്ടികൾക്കെല്ലാം കൃപയുടെ മുകുളങ്ങൾ ഈ പൊന്നാമറ, കൃപയുടെ മുകുളങ്ങൾ ഈ മാന
ശേഷി എഴുന്നേക്കം വരുന്ന എല്ലാ കൃപയുടെ മുകുളങ്ങളും എഴുന്നേറ്റ് തന്നെ